ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ കുറേ കാലമായിട്ടോ വീഡിയോ ഇടാതിരുന്നിട്ട് എൻ്റെ ഫോണ് നാശമായിപ്പോയി, പിന്നെ വീഡിയോ ഇടാൻ മടിയായിട്ട്, അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളമായിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടാതിരുന്നിട്ട്. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ 5:30 എണീറ്റ് എൻ്റെ പ്രാഥമിക കാര്യങ്ങളും നിസ്കാരവും ദോഹയും ഒക്കെ കഴിഞ്ഞിട്ടാണ് എന്താ ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനി മോൾക്ക് ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. മോളെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അവൾക്ക് സ്കൂളിൽ പോകാനുള്ളതൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതാ അതൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ പുറത്തേക്ക്. മോളിതാ നല്ല ഉറക്കത്തിലാണ് കേട്ടോ, അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങനെ ഇതാ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കിച്ചണിലെത്തിയിട്ട്. അപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിൻ്റെ ഒക്കെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഈ കൗണ്ടർ ടോപ്പിലൊക്കെ ഭയങ്കര ഉറുമ്പായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഉറുമ്പ് പൊടി ഇട്ടിക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ തലേ ദിവസം രാത്രി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഉറുമ്പ് പൊടി എന്നാണ് പറയട്ടെ, ഇവിടെ ഉമ്മക്ക് ഈച്ചപ്പൊടി എന്നാത്ത പറയാം. അങ്ങനെ എന്താ ഒരു സൈഡിട്ടുള്ള ഉറുമ്പ് പൊടിയൊക്കെ നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ തീയ പൂട്ടാൻ വന്നിക്കാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെണ്ണൂറൊക്കെ ആദ്യം മാറ്റുകയാണ് കേട്ടോ. പിന്നെ അതാ അവിടെ അടക്കം ഉണക്കാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പിൻ്റെ സൈഡിലൊക്കെ. കാരണം ഇപ്പോൾ മഴക്കാലമായ കാരണം പുറത്തൊന്നും ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉണക്കാൻ വേണ്ടിയിട്ട് അടക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ അടുപ്പിൻ്റെ സൈഡിലൊക്കെ. അങ്ങനെ എന്താ വിറകൊക്കെ വെച്ചിട്ട് ഇതാ ഓലക്കൊടുക്കുമ്പോൾ തീ പൂട്ടാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പാടാണ് തീ കത്തിപ്പിടിക്കാൻ, കത്തന്നെ ഇല്ല. കാരണം ഇപ്പോൾ മഴക്കാലമായ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഫ്രിഡ്ജ് തുറന്നിട്ട് ഇന്ന് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കഷ്ണം പുറത്തേക്ക് വെക്കുന്നുണ്ട്, അതേപോലെ പഴം, ക്യാബേജ്, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ, തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇന്ന് മോൾക്ക് സ്കൂളിലേക്ക് പൊട്ടറ്റ ഫ്രൈ ആണ് കേട്ടോ കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉരുളങ്കിങ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് നീളത്തിൽ കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒക്കെ കുറേ ഷെയ്ഡുള്ളൂ കേട്ടോ, കാരണം അവൾ അങ്ങനെ ഇരുമൊന്നും അങ്ങനെ കൂട്ടില്ല കേട്ടോ. അരി ഇഷ്ടമല്ല അങ്ങനെ കൂട്ടുന്നത്. അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവൾക്കായിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് തന്നെ കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് ഉരുളങ്കിങ് അതേപോലെ വഴുതനങ്ങ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ നന്നായിട്ടൊന്ന് കായം കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കായം കൂട്ടി വെച്ചതിന് ശേഷം ഇതാ ഞാൻ സ്റ്റൗ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചീനച്ചട്ടി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ഒരു പപ്പടം പൊരിക്കാന്ന് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഇതാ ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മയുടെ ഒത്തും നിസ്കാരും ഒക്കെ കഴിഞ്ഞിട്ട് ഉമ്മ ഒരു 6:30 ആകുമ്പോഴാട്ടോ കിച്ചണിക്ക് വരിക. അപ്പോൾ ഉമ്മ രാവിലെ തന്നെ കാലിച്ചായ കുടിക്കണ പതിവുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് അപ്പുറത്ത് പപ്പടം പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം പൊരിക്കാണ്ടെങ്കിൽ ആദ്യം പപ്പടം പൊരിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. കാരണം പപ്പടം പൊരിക്കാൻ കുറച്ച് എണ്ണ വേണ്ടല്ലോ അധികം. അപ്പോൾ പപ്പടം പൊരിക്കൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എണ്ണ അന്ന് തന്നെ യൂസ് ചെയ്ത് കഴിക്കും ചെയ്യും. അങ്ങനെ ഏട്ടാ ചെയ്യൽ. അപ്പോൾ ഇതാ പപ്പടം പൊരിക്കൽ കഴിഞ്ഞിട്ട് ഇതാ പൊട്ടറ്റ ഫ്രൈ ചെയ്യാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൊരീച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുകളിലെ പാത്രത്തേക്കുള്ളത് മുകളിലെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കിയൊരു ചെറിയ പാത്രത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഉമ്മ അത് അരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അടുപ്പത്ത് ഇടുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ മോൾക്ക് സ്നാക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് പഴം പുഴുങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. പഴം ഫ്രിഡ്ജിൽ വെച്ച കാരണം കേട്ടോ അതിൻ്റെ തൂലി ഇങ്ങനെ കറുത്തിരിക്കുന്നത്. പക്ഷേ ഉള്ളിൽ പഴുത്തിട്ടും ഉണ്ടാവില്ല, മോൾക്ക് നല്ല പഴുത്ത പഴം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തലേ ദിവസം തിളപ്പിച്ചാറിയ വെള്ളം അത് ഇത് വാട്ടർ ബോട്ടിലിൽ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കുമ്പളങ്ങ കറിയും ചക്കക്കുരും കുമ്പളങ്ങയും കൂടിയിട്ടാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ കുമ്പളങ്ങ ഒക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറായിട്ടുണ്ടെങ്കിൽ ആ അടുപ്പത്ത് തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് വേഗം റെഡിയാക്കുന്നത്. അപ്പോൾ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അതവിടെ അടച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ അടുപ്പത്ത് നമ്മുടെ ചോറൊക്കെ ഇതാ വെന്ത് വെന്ത് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുക കേട്ടോ. മുകൾ എണീറ്റിട്ടുണ്ടെങ്കിൽ എന്താണ് ചൂടുവെള്ളം ഇതിന് കറി കിട്ടാം. അപ്പോൾ തണുപ്പല്ലേ, അതുകൊണ്ട് ചൂടുവെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മത് ആദ്യത്തെ ട്രിപ്പ് പാത്രം മോർന്നുണ്ട്. ഞാനിതാ കറിക്കും ചട്നി അരക്കാനും പിന്നെ ക്യാബേജ് തോരനേക്കുള്ള ഒരു തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് അത് ചിരകുകയാണ് കേട്ടോ. അപ്പോഴത്തേന് ഇതാ ഉമ്മയുടെ പാത്രം മോറിലൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ ഇതാ കോഴിനൊക്കെ വിട്ടേക്കാൻ കേട്ടോ. വീട്ടിൽ കോഴിയുണ്ട്, അപ്പോൾ അതിന് തീറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പച്ചരിയില്ല, അത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പച്ചരി അരക്കുമ്പോൾ തേങ്ങ ചോറ് അങ്ങനത്തെ ഒന്നും ഇടില്ല കേട്ടോ. വെള്ളം ഉപ്പിട്ടിട്ടും അരക്കും, നന്നായിട്ട് അരക്കും. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇടുമ്പോൾ അതൊരു മുക്കാൽ ഭാഗം അരഞ്ഞതിൻ്റെ ശേഷം അതിലൊരു അര ടീസ്പൂണ് ചെറിയ ജീരകമല്ലേ അതും ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്, നല്ല അരയാണ്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അത് ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. നല്ലെണ്ണം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ ദോശക്കല്ലിൽ ചിലപ്പോൾ ദോശ കിട്ടാൻ നല്ല പാടാണ്, ചിലപ്പോൾ കിട്ടുന്നല്ല കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പത്തുനിന്ന് ഇതാ ഇളം ചൂടുള്ള ചായക്ക് വെള്ളം വെച്ചിരുന്ന് ഇളം ചൂടുള്ള കുറച്ച് വെള്ളം എടുത്തിട്ട് ആ ദോശ ബാറ്ററിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യത്തെ ട്രിപ്പ് ദോശ വീത്തുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോള് ലേറ്റ് ഇടുന്ന ഒച്ചയിട്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൾ എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉറക്കമ്മപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ തിരിച്ചു പോന്നു. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യത്തെ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇളക്കി എടുക്കുന്നുണ്ട്. അതേപോലെയുള്ള ബാക്കി എല്ലാ ദോശകളും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിതാ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പഞ്ചസാര ഇട്ട് കൊടുത്തു, പൊടി ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഒന്ന് എന്താണ് പാൽപ്പൊടിയുടെ ചായ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചായ വീത്തിയിട്ട് നന്നായിട്ട് ആറ്റിയിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഇതാ മോള് പുറത്തിറങ്ങി കേട്ടോ. ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്തിട്ട് അവൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവളെ കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മോളെ കൂടെ തന്നെ ഞാനും ഇറങ്ങും, തിരുമ്പാളത് എടുത്തിട്ട് തിരുമ്പും. അത് കഴിഞ്ഞിട്ട് അവളെ കുളിപ്പിച്ച് കയറ്റുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ആ സമയം കൊണ്ട് അവൾ പല്ലൊക്കെ തേക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളെ തിരുമ്പലും കഴിഞ്ഞ് അവളെ കുളിപ്പിച്ച് കയറ്റിയിട്ട് എന്നിട്ട് ഇതാ അവളെ സീറ്റ് ഇതാണ് കേട്ടോ. ഈ സീറ്റ് ഔട്ടിൽ ഈ ഒരു സീറ്റിലാണ് കേട്ടോ അവൾ ഇരിക്കുക. അപ്പോൾ പഴം പുഴുങ്ങിയത് കഴിക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ മുടി ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ദോശയും ചായയൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ കഴിക്കാൻ, ഒക്കെ നിർബന്ധിച്ചിട്ട് വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ നിർബന്ധിച്ച് കഴിക്കേണ്ട. അപ്പോൾ ചട്നി വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അവളെ ലഞ്ചൊക്കെ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. എല്ലാതും അവളെ കിറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ദോശയും ചട്നിയും ചായയും കൂടിയിട്ട് ഞാനും കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് ഇതാ ബാക്കി ചോറൊക്കെ ഇതാ അമ്മ ഊറ്റണുണ്ട് കേട്ടോ. മുളുക്കുള്ളത് ആദ്യം ഊറ്റിയിട്ട് പാത്രത്തിൽ ഇട്ടക്കൂട്ടുക, എന്നിട്ട് ബാക്കി അങ്ങനെ ഊറ്റുക ചെയ്യുക. അടുപ്പത്ത് കുമ്പളങ്ങക്കറിക്ക് ഉള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നേരത്തെ ഞാൻ പച്ചരി അരച്ചില്ലേ ആ ഒരു ചാറിൽ തന്നെയാണ് കേട്ടോ തേങ്ങ അരക്കടുന്നത്, കുമ്പളങ്ങക്കറിക്കുള്ളത്. ഒരു ഉള്ളിയും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് മോരും കൂട്ടിയിട്ട് അരക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അരച്ചിട്ട് അവിടെ വെച്ചപ്പോഴത്തേനും ഇതാ മുകളിൽ ഒരുക്കാൻ വന്നിട്ടോ. അവൾക്ക് മാല ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ സ്പ്രാനൊക്കെ അടിച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ കൺമശൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പുറം കെട്ടണം എന്ന് പറഞ്ഞിട്ട് അതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഒന്നും മുടി കെട്ടി കൊടുക്കാറില്ല കേട്ടോ ഞാൻ, അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നും ഞാൻ അങ്ങനെ കെട്ടി കൊടുക്കാറില്ല, മുടി നല്ലപോലെ എല്ലാതും ഉപ്പായിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കെട്ടി കൊടുക്കാറില്ല, അവൾ നിർബന്ധം പറയുന്ന ദിവസം മാത്രമേ കേട്ടോ കെട്ടി കൊടുക്കുള്ളൂ. അപ്പോൾ അതിനിടയിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ലൈക്ക് ബട്ടനും കൂടി ഒന്ന് അമർത്തണേ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതാ മോള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മോള് റെഡി ആയതാ ഇറങ്ങുകയാണ് കേട്ടോ. ബസ് വരാറായി. അങ്ങനെ ഇതാ ബസ്സിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇത് തിരക്കൂട്ടി ഓടും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവള് ബസ്സിൽ അവളെ കയറ്റി ഞാൻ തിരിച്ച് പോകുന്നപ്പോഴത്തേന് എന്താ കറിയൊക്കെ കുമ്പളങ്ങയും ചക്കപ്പൊടിയൊക്കെ ഒന്ന് വെന്തുണ്ട് കൊണ്ട് ഒന്ന് ഇളക്കി ഉടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ തേങ്ങ അരച്ച് വെച്ചതും കൂടി അതിൽ കൊഴിച്ചിട്ടോ. ഇനി ഈ ഒരു അടുപ്പത്ത് കുടിക്കാനുള്ള വെള്ളം മാത്രമേ വെക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ്. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും ഗ്യാസിൻ്റെ മുകളിലേക്ക് ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എൻ്റെ കുറച്ച് തോനെ വെളിച്ചെണ്ണി ഒഴിച്ചു കൊടുക്കും, അതേപോലെ തന്നെ കടുകും പൊട്ടിക്കൂട്ടാ. ഒരു വെടിക്ക് രണ്ട് പച്ചി എന്ന് പറഞ്ഞ പോലെ, എന്നിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ആ കുമ്പളം കറിയൊക്കെ ഒഴിച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് ഇതാ ഉപ്പേരിക്കുള്ളത് ഞാൻ
ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെലൊക്കെ ഇട്ടിട്ട് അതൊന്ന് വാട്ടിയതിന് ശേഷം ക്യാബേജും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അതവിടെ ആവിക്ക് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ അടുക്കളയത്തെ വീസനൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുടത്തിയത്തെ വെള്ളം ഒരു കുടുക്കയിലേക്ക് ഒഴിച്ചിട്ട് ചെയ്യണത്. അത് ഒഴിച്ച് വെച്ചിട്ട് കുടം വേറെ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ടുവരാ ചെയ്യുക. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കും. എന്നിട്ട് ഇതാ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് വെച്ച് ബാക്കിയുള്ള സ്ഥലമൊക്കെ നന്നായിട്ട് കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയിൽ തുടച്ച് വെക്കുക കേട്ടോ. അതുപോലെ അരി അരച്ചത് മിക്സിയിലൊക്കെ പുറത്തൊക്കെ പോയിട്ടുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് വൃത്തിയിൽ ഒന്ന് തുടച്ച് വെക്കുക കേട്ടോ. അത് തുടച്ച് കഴിഞ്ഞ് ചെന്നപ്പോഴത്തേന് ഇതാ ഉപ്പേരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ തേങ്ങ ചിരകിച്ചത് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാബേജ് തോന്നും റെഡി ആയിട്ട് ഇട്ടാണ്. അപ്പോൾ ഇന്ന് കുബൂസ് ഉണ്ടാക്കാന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ക്യാബേജും ക്യാരറ്റും കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരിളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും ഈസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് അത്രയും മതി കേട്ടോ. അതിനുള്ളത് ഞാൻ ഉണ്ടാക്കുന്നുള്ളു. അപ്പോൾ ആവശ്യത്തിനുള്ള മൈദ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മൈദ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം കൂടിയ പോലെ തോന്നി. അപ്പോൾ ഞാനിത്തിരി റവി ഇട്ട് കൊടുത്തുട്ടാ. ഉപ്പും എണ്ണയും ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടാ. അപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും പൊങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ മാറ്റി വെച്ചുട്ടാ. പിന്നെ ഇതാ ബാക്കിയുള്ള കുറച്ച് പാത്രം, കുറച്ച് രണ്ട് മൂന്ന് എണ്ണമുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മോറാറ കേട്ടോ പതിവ്. ഇവിടെ പാത്രങ്ങൾ അധികം പുറത്തുനിന്ന് നമ്മൾ വെണ്ണോട്ട് മോറിട്ട് അത് നിർബന്ധമാക്കട്ടാ. എന്നിട്ട് ഇതാ ബാക്കിയുള്ള സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ഞാൻ വീണ്ടും അതൊന്ന് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ അവിടെയൊക്കെ നന്നായിട്ട് തുടച്ച് അതേപോലെ സിങ്കൊക്കെ സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒരതിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചക്കടി മാങ്ങയുടെ ഒക്കെ കാലമായ കാരണം പ്രാണി നന്നായിട്ട് വരുമല്ലോ. അപ്പോൾ നന്നായിട്ട് കഴുകി നല്ല ഡ്രൈ ചെയ്ത് വെക്കണം എല്ലാ സ്ഥലങ്ങളും. അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ അതിനും സെപ്പറേറ്റ് ആയിട്ടാണ് പറയുക, പീറാന്നിട്ട് പറയുക. അപ്പോൾ അതവിടെ വെയിൽ ചെറിയ വെയിലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ മഴ പോയിട്ട്. അപ്പോൾ ഞാൻ വേഗം മുറ്റൊക്കെ ഒന്ന് അടിച്ചോരി കുറച്ച് അങ്ങനെ മുറ്റൊടിച്ചു വരലും സിറ്റൗട് തുടക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി കുറച്ച് നേരം ഞാൻ ഇരിക്കും കേട്ടോ. ഞാൻ എന്നിട്ട് വീട്ടിലും ഉമ്മാക്ക് ഫോണൊക്കെ ചെയ്യും. അങ്ങനെ കുറച്ച് നേരം സമയം കഴിയും കേട്ടോ. അങ്ങനെ ഫോൺ ജീലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നത് ഒരു 12:30 ആകത്ത് വന്നത് കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് കേട്ടോ ഫോൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതാ മോള് പോയതും കിടന്ന പുതപ്പും ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. എല്ലോടും ഒന്ന് തട്ടിക്കൊട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും തുടക്കില്ല കേട്ടോ, ഒന്നരാട് ഇടപെട്ടിട്ടേ തുടക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലോടും ഒന്ന് അടിച്ചൊരിയിട്ട് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതപ്പോൾ 2 ദിവസമായിട്ട് മുഖത്ത് മഞ്ഞൾ തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞളൊക്കെ എടുത്തിട്ട് ഒരു കരിങ്കല്ലിങ് കഷ്ണത്തുമ്മേ പച്ചമഞ്ഞളോ ഇറതിയിട്ട് അത് മുഖത്ത് തേക്കാനുണ്ടോ ചെയ്യാറ്. അങ്ങനെ കുളിക്കാൻ അടുപ്പിച്ചിട്ട് അത് കുറച്ച് നേരം തേക്കും. അത് കഴിഞ്ഞ് അങ്ങനെ കുളിക്കാൻ പോകാനുണ്ടോ ചെയ്യാറ്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നോട്ടാ. എന്നിട്ട് പിന്നെ ഇതാ ഭക്ഷണം കഴിക്കാൻ പോവാണ്ട്ടോ. അപ്പോൾ ഇതാ കുമ്പളങ്ങ കറിയും പപ്പടും ക്യാബേജ് തോരനും പിന്നെ മോൾക്ക് ഉണ്ടാക്കിയ ഉരുളങ്ങയും ഫ്രൈയും അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പാടെ കൂട്ടിയിട്ട് ഞാനിതാ ചോറ് കഴിക്കാനുണ്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കരിക്കാനും ഓതാനൊക്കെ നിൽക്കും. അതൊക്കെ കഴിഞ്ഞൊരു 3:30 ആകുമ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ കിച്ചണിക്ക് വന്നത്. അപ്പോഴത്തേന് നമ്മൾ കുബൂസിന് കുഴച്ച് വെച്ചതൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരുട്ടി പരത്തി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒരു തുണി കൊണ്ട് അടച്ച് വെച്ചിട്ട് ഞാൻ വീണ്ടും പോയി കേട്ടോ. അതിൻ്റെ 10 മിനിറ്റ് വന്ന് കഴിഞ്ഞ് വന്നിട്ടാണ് അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പുറത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയെ പറഞ്ഞാൽ നല്ല ഇരുട്ട് കൂടിയ മഴയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുബൂസ് ഇതാ നന്നായിട്ട് പൊങ്ങി വന്നില്ല. പിന്നെ ഉള്ളതൊക്കെയാണ് പൊങ്ങി വന്നത്. ഭയങ്കര മഴയാണ് അങ്ങനെ ഇതാ ഞാൻ ഇതാ മഴ നോക്കി കുബൂസൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെയും മൂന്നാമത്തെയും കുബൂസൊക്കെ ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഉച്ചയ്ക്ക് ഞാൻ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചിട്ട് അതൊക്കെ ഒന്ന് ഉള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മയോണൈസ് അല്ല കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, ചീസ് ക്രീം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തേക്കാമെന്ന് വിചാരിച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ടൊമാറ്റോ കെച്ചപ്പും ചീസ് ക്രീമും എല്ലാതും എടുത്ത് വെച്ചിട്ട് ഇനി റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുബൂസിൻ്റെ മുകളിൽ ചീസ് ക്രീം തേച്ച് അതിന് ശേഷം വെജിറ്റബിൾസ് ഇട്ട് അത് ചിക്കൻ പിച്ച് ചെയ്തിട്ട് പിന്നെ കുറച്ച് കെച്ചപ്പ് ഒഴിച്ചിട്ട് അങ്ങോട്ട് ചുരുട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾക്കുള്ള ഷവർമ ഒക്കെ ചുരുട്ടി റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേന് ഏകദേശം 4:25 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തിരക്കൂട്ടി മുകൾ വരാറായി. ഇപ്പോൾ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി നിൽക്കാണ്ടേ. അപ്പോൾ വേഗത ഞാൻ ഇറങ്ങി നിന്നു കേട്ടോ താഴത്തേക്ക്. അത് കഴിഞ്ഞപ്പോൾ ഇതാ മോള് വന്നു. അവളിതാ നിർത്തി കൂട്ടിയിട്ട് അകത്തേക്ക് കയറിയിട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷവർമ കഴിക്കണത് കേട്ടോ. അങ്ങനെ മേലൊക്കെ കഴുകിയതാ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ കേട്ടോ. അവൾ വന്നതിൻ്റെ ശേഷം ചായക്ക് കുടിക്കേട്ടോ. ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങളിതാ
ഷവർമ ഒക്കെ കഴിച്ചു, ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ചേരം അവളൊന്ന് കളിക്കൂട്ടാ. കളിയൊക്കെ കഴിയുമ്പോഴത്തേനും മരിബായി, പിന്നെ നിസ്കാരം മോദാനൊക്കെ നിൽക്കും. അപ്പോൾ അവളോട് ദിക്കറെല്ലാം പറഞ്ഞപ്പോൾ അവൾ കളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കറണ്ട് പോയി, വൈകുന്നേരമായപ്പോൾ മൂത്തമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്തമ്മ കറണ്ട് പോയ സമയത്ത് ആട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദിക്കറെല്ലൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾ പഠിക്കാനിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ അവൾ ABCD ഒക്കെ ഒന്ന് എഴുതുകയാണ് റഫ് നോട്ടിൽ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 8:30 ആയപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കണ്ട. അപ്പോൾ ആ ചിക്കൻ്റെ കുറച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടിയിട്ട് ചോറും കൂട്ടിയിട്ട് അവൾ കഴിക്കട്ടെ. അവൾ കറിയൊന്നും അങ്ങനെ കൂട്ടില്ല, അപ്പോൾ അത് കൂട്ടിയിട്ടാണ് അവൾ കഴിക്കണത് കേട്ടോ. ഞാൻ ഇന്ന് രാവിലത്തെ ദോശയും കുമ്പളം കറിയും കൂട്ടിയിട്ടാട്ടോ ഞാൻ കഴിക്കണത്. അങ്ങനെ അതാ അതൊക്കെ കഴിച്ചു, കുറച്ച് നേരം കൂടിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 9 മണിയാകുമ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ കൂടെ ഞാനും കിടന്നാലേ ഉറങ്ങുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെ കിടന്നുറങ്ങാൻ കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇന്ന് 5:30 മുതൽ 9 മണി വരെയുള്ള വിശേഷങ്ങളായിട്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടേക്ക് കെയർ, ബൈ.